ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ മല്ലൂബീസ്. ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോണത് എങ്ങനെ നമുക്ക് മൾട്ടിവുഡ് വെച്ചൊരു ഗെയിമിംഗ് പി സി ഉണ്ടാക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഗൈസ്, അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ടത് മൾട്ടിവുഡാണ്. ഗൈസ്, മൾട്ടിവുഡ് എടുത്തതിന് ശേഷം ഇതേപോലെ കണ്ട ഒരു ലാപ്ടോപ്പിൻ്റെ ഷേപ്പിന് ഈ ഒരു ലാപ്ടോപ്പിൻ്റെ ഷേപ്പിനാണ് ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തരുടെ ഇഷ്ടം കാണും. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം. ഇതേപോലെ തന്നെ സെയിം ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം ഞാൻ എന്തായാലും ഈ ഒരു രീതിക്കാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇങ്ങനെ ഈ ഒരു ലാപ്ടോപ്പിൻ്റെ ഷേപ്പിനെടുത്ത ആ ഒരു ക്യാബിൻ സെറ്റ് ചെയ്യാൻ വേണ്ടി ഗൈസ്. അപ്പോൾ അതിന് ശേഷം ഇതേപോലെ ആ ബോർഡ്, അതായത് നമ്മൾ ഗെയിമിംഗ് പി സിൻ്റെ മദർ ബോർഡ് വെച്ച് ഇതിപ്പോൾ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ജസ്റ്റ് അതായത് ആ ഒരു മദർ ബോർഡിൻ്റെ ആ ഒരു എന്താ പറയുക, മൾട്ടിവുഡിൽ കറക്റ്റ് അത് ഫിറ്റ് ആവണ്ടേ. അപ്പോൾ അത് കറക്റ്റ് സൈസ് തന്നെ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് ഇപ്പം അങ്ങനെ വെച്ച് നോക്കിയത് ഗൈസ്. അപ്പോൾ അതിന് ശേഷം അതിൻ്റെ നാലിട്ടുന്നതിൻ്റെ മതിൽ പോലെ ജസ്റ്റ് ഒന്ന് ഈ ഒരു രീതിയിൽ പൊക്കിയെടുത്തേക്കാണ്. അതായത് ഒരു ക്യാബിൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ പൊക്കിയെടുത്തിട്ടുണ്ട്. ഇത് ചെയ്യുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു, അത് നമ്മുടെ ഇന്ന് ഡിലീറ്റ് ആയിപ്പോയി. അതുകൊണ്ടാണ് ഇപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ വെച്ച് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ 4 സീറ്റുകളും ഞാൻ പറഞ്ഞില്ലേ അതിൽ, അതേപോലെ അത് 4 സീറ്റും ഫുള്ള് കവർ ചെയ്തെടുത്തു. അതിൻ്റെ 4 സൈഡും ഫുള്ള് കവർ ചെയ്ത്, പിന്നെ അതിൻ്റെ ഇടയിൽ ചെറിയൊരു ഹോളൊക്കെ വിട്ടിട്ടുണ്ട്. അത് ഓരോ യൂസിനാണ്. ഇതിൻ്റെ യൂസ് വേറെ ഒന്നുമില്ല, നമ്മുടെ ഗ്രാഫിക്സ് കാർഡ് വെക്കണം, പിന്നെ അവിടെ ഗ്ലാസ്സൊക്കെ വെക്കണം. അപ്പോൾ അതിൻ്റെ അകത്ത് ലൈറ്റൊക്കെ വരുന്നതുകൊണ്ട് ആ ഗ്ലാസ്സിൽ കൂടി രാത്രിയാകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാം. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ ഗൈസ്, ഇങ്ങനെ ചെയ്തതിന് ശേഷം അപ്പോൾ അതിന് ശേഷം നമുക്കെന്തായാലും ഇതിനൊരു SMPS ആവശ്യമാണല്ലോ ഗെയിമിംഗ് പി സിക്ക്. അപ്പോൾ നമുക്കിത് ഔട്ടറായിട്ട് കൊടുക്കാം. പക്ഷേ അത് വെളിയിൽ കൊടുത്താലുള്ള പ്രശ്നമെന്ന് വെച്ചാൽ കാണാൻ വൃത്തികേടായിരിക്കും. അതുകൊണ്ട് നമ്മൾ സാധാരണ പി സിൻ്റെ അകത്ത് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ ഇത് മൾട്ടിവുഡ് അതായത് മൾട്ടിവുഡിൽ തന്നെ ഏറ്റവും കനം കുറഞ്ഞതാണ് നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ അത് വെയിറ്റ് അങ്ങനെ താങ്ങാത്തത് കാരണം മൾട്ടിവുഡ് നമ്മളെ ഏറ്റവും അടിയിലാണ് ഗൈസ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ SMPS അതിൽ വെച്ചു. എന്നിട്ട് SMPSൻ്റെ 4 ഇട്ടില്ല, 2 സൈഡിൽ നമ്മൾ മൾട്ടിവുഡിൻ്റെ ചെറിയൊരു പീസ് വെച്ച് തന്നെ ഒരു സപ്പോർട്ട് കൊടുത്തു. കാരണം ഇതങ്ങോട്ടും ഇങ്ങോട്ടും ഷേക്കാവാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതെല്ലാം കൊടുത്തപ്പോൾ തന്നെ ഒരു നല്ലൊരു ലുക്കൊക്കെ തോന്നി. നമ്മുടെ കണ്ണിലാണ് അങ്ങനെ തോന്നിയത്. പലവർക്കും പലത്, ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് കൊണ്ടായിരിക്കും നമുക്ക് അങ്ങനെ തോന്നിയത് ഗൈസ്. അപ്പോൾ അതിന് ശേഷം ഈ മൾട്ടിവുഡ് വെച്ച് തന്നെ ഈ SMPSൻ്റെ അടിയിൽ കൂടി ഇങ്ങനൊരു സപ്പോർട്ടും കൊടുത്തു. കാരണം ഇത് കമത്തിയല്ലേ വെക്കുന്നത്. അപ്പോൾ ഇനി താഴോട്ട് ഇൻ കേസ് താഴോട്ടാണ് വന്നാൽ അത് വയറിങ്ങിനൊക്കെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് അവിടെ നമ്മളൊരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതാ പി സി നമ്മൾ കമഴ്ത്തി വെച്ചു. SMPS ഒന്നും കുഴപ്പമില്ല, അതവിടെ സ്റ്റേബിളാണ്. പിന്നെ മാത്രമല്ല അതിൻ്റെ താഴെ നമ്മൾ കാല് വെക്കണം. അത് 4 സീറ്റും കാല് വെക്കണമെന്നായിരുന്നു ആദ്യം പ്ലാൻ ചെയ്ത്. ബട്ട് പിന്നീട് എപ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു രീതിയിൽ ചെയ്താലോ എന്നൊരു പ്ലാൻ തോന്നിയത്. 4 സീറ്റും കാല് വയ്ക്കാം. ഇതും ആ ഒരു കാലിൻ്റെ ആ ഒരു സപ്പോർട്ടിന് വേണ്ടി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈനിൽ ചെയ്തെടുത്തു. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടമാണ്. ഞാൻ എന്തായാലും ഒരിക്കലും ആരോടത്തും ഇതേപോലെ തന്നെ ചെയ്യണമെന്ന് പറയത്തില്ല. കാരണം ഇത് കസ്റ്റം മെയ്ഡാണ്. അപ്പോൾ അവരുടെ ഇഷ്ടത്തിന് അവർ ചെയ്യട്ടെ. ഞാൻ എന്തായാലും നിങ്ങളോട് ഈ ഒരു സെയിം മോഡൽ തന്നെ ചെയ്യണമെന്ന് ഒരിക്കലും പറയുന്നില്ല. നിങ്ങളുടെ ഇഷ്ടം പോലെ അത് ചെയ്താൽ മതി. ഇപ്പോൾ ക്യാബിൻ ഏകദേശം എല്ലാം റെഡി ആയി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചെറിയ പീസൊക്കെ വെച്ചു. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ നമ്മൾ എടുത്തില്ല, കാരണം കുഞ്ഞു പീസായതുകൊണ്ട് സപ്പോർട്ടിന് വേണ്ടി വെച്ചതാണ്. പിന്നെ ഇപ്പോൾ ഏകദേശം ക്യാബിൻ റെഡിയായി. നമ്മളിതെല്ലാം ഡിഅസംബിൾ ചെയ്ത് എല്ലാം അഴിച്ചു വെച്ചേക്കാണ്. ഇനി ഇത് ഫുള്ള് സിലിക്കോൺ കൂടെ ഒട്ടിക്കണം, ഈ ജോയിൻസിലൊക്കെ കംപ്ലീറ്റ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവാം, എന്തുകൊണ്ടാണ് ഞാൻ സിലിക്കോൺ തന്നെ ചൂസ് ചെയ്യുന്നത്. ഹോട്ട് ഗ്ലൂ സിലിക്കോണിന് എനിക്ക് തോന്നുന്നു സിലിക്കോണിനെക്കാട്ടി കുറച്ചുകൂടി സ്ട്രോങ് ഹോട്ട് ഗ്ലൂ ആണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല, എൻ്റെ ഒരു അഭിപ്രായത്തിൽ വെച്ചാണ്. പക്ഷേ ഹോട്ട് ഗ്ലൂ ഇതിൽ യൂസ് ചെയ്യാത്തതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഹീറ്റ്.
ഒന്നാമത് ഇത് ഗെയിമിംഗ് പി സി ആണ്. പിന്നെ ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും മൾട്ടിവുഡ് അല്ലേ. അപ്പോൾ ആ ഒരു ഹീറ്റ് എന്തായാലും ഇതിൻ്റെ അകത്ത് നമ്മൾ പുറമേ കാണുന്നതിനെക്കാട്ടി ഇതിൻ്റെ അകത്തല്ലേ കുറച്ചുകൂടി ഹീറ്റ് കയറുന്നത്. അപ്പോൾ ഈ ഹോട്ട് ഗ്ലൂ തന്നെ ഹീറ്റായല്ലേ വരുന്നത്. അപ്പോൾ ഈ ഹീറ്റ് ഇങ്ങനെ വരുന്നത് കാരണം ഈ ഗ്ലൂ മെൽറ്റായി ആ ബോർഡിൽ ഫുൾ ആവുമോ എന്നുള്ളൊരു പേടി കാരണമാണ് ഹോട്ട് ഗ്ലൂ യൂസ് ചെയ്യാത്തത്. ഫ്രണ്ട്സ്, അപ്പോൾ അതായത് നമ്മൾ സിലിക്കോണൊക്കെ ഫുള്ള് തേച്ച് അതിൽ എല്ലാ സൈഡിലും നമ്മൾ നല്ല രീതിക്ക് തേച്ച് കുറച്ചുകൂടി സ്ട്രോങ് ആക്കി